അല്ല വിശാഖ, നമ്മൾ എവിടെയാ പോണേ? വിശാഖ, ഈ റോഡിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്? എവിടെയാ പോണേ? എവിടെ കേട്ടില്ല? ഓക്കെ, അപ്പൊ അറിയാം, നമ്മൾ പാലോട് പോയിട്ട് വരാം. വന്നിട്ട് യാത്ര തിരിച്ചിരിക്കുന്നത്. നമുക്ക് അവിടെ എത്ര മണിക്ക് എത്തുമെന്ന് നോക്കാം അല്ലേ? ഇതുപോലുള്ള കുണച്ച റോഡിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലേ? ഇതാണ് നമ്മൾ ആദ്യത്തെ ഫാക്ടറി. Let's go.
കയറി മക്കളെ അങ്ങോട്ട് നോക്കണ